എല്ലാവരും ഒന്ന് ചിരിക്കും. ചിരിക്കണോ? അതെ, ചിരിക്കണോ? അതെ, പുഞ്ചിരിക്കണം, മന്ദഹസിക്കണം. അതാണ് ചടങ്ങ്. ഈ പ്രസ് കോൺഫറൻസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റുകാർ, ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റുകാർ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ കോൺഫറൻസ് ആരംഭിക്കാം. പേര്? എന്താണ് പത്രത്തിന്റെ പേര്? അതായത് മലയാളത്തിൽ നിരീക്ഷണം പറയാം, തെറ്റില്ല. സ്ഥലം? വത്തിക്കാൻ. ഓ, തെക്കേ അമേരിക്കയുടെ തെക്കേ അറ്റം. താങ്കൾ? ഗാന്ധി. ആ പേര്? എനിക്കൊരു വിഷമമുണ്ടായിരുന്നു. എന്താണ് പത്രത്തിന്റെ പേര്? ദർശനം. ഞാൻ പണ്ട് പ്രദർശനം സുദർശനം എന്ന് രണ്ട് പത്രങ്ങൾ നടത്തിയിരുന്നു. താങ്കൾ? കാറൽ റവല്യൂഷൻ്റെ അടിയിലാണ്. നിൽക്കണേ ഒരു മിനിറ്റ്. ഹലോ, അയക്കല്ലേ ആഭ്യന്തരം. ആഭ്യന്തരനാണ് സംസാരിക്കുന്നത്. ആലപ്പുഴ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ സുരേന്ദ്രന് ഇന്ന് തന്നെ കുന്നംകുളത്തിനും നാളെ കുമളിക്കും മറ്റന്നാൾ ഒറ്റപ്പാലത്തിനും അടുത്ത ദിവസം തന്നെ കറുത്തിരുത്തിക്കും. തുടർന്ന് റെയിൽവേയിലേക്ക് മാറ്റിവെക്കണം. അതെ, വേണ്ട, അഭിപ്രായം പറയണ്ട, അഭിപ്രായം പറയണ്ട, അനുസരിച്ചാ മതി. ഞങ്ങളുടെ നടപടികൾ തികച്ചും കാര്യക്ഷമവും യുക്തിയുക്തവുമാണ്. നമ്മൾ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ വിവിധ വകുപ്പിൽപ്പെട്ട 270 ഉദ്യോഗസ്ഥന്മാർ ട്രാൻസ്ഫറായി സംസ്ഥാനത്തൊട്ടാകെ തെക്കു വടക്ക് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പരിചയപ്പെട്ടില്ലല്ലോ. ഞാനാണ് കുഞ്ഞിരാമൻ. കുഞ്ഞിരാമൻ ആശ ആരോഗ്യം, അക്കാരി എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നു. എനിക്ക് അമ്മ പറയുകയാണെങ്കിൽ ഒരു വലിയ രാഷ്ട്രീയ പാരമ്പര്യമാണുള്ളത്. ആശാരി നരേന്ദ്രദേവ്, ആശാരി കുമലാണ്ടി, ആശാരി വിനോബാവേ, രാജഗോപാലൻ ആശാരി തുടങ്ങിയ ആശാരി പരമ്പരകളിലെ ഒരു എളിയ കണ്ണിയാണ് ഞാൻ, സർവശ്രീ കുഞ്ഞിരാമൻ ആശാരി. ഇദ്ദേഹമാണ് സകാവ് കൊച്ചു കൊച്ച് ആഭ്യന്തരം ധനം എന്നിവ കൈകാര്യം ചെയ്യുന്നു. തീവ്രവാദിയാണെങ്കിലും നയപരമായി മിതവാദിയും കാലികമായി മധ്യവർത്തിയുമാണ് ഇദ്ദേഹം. ഇദ്ദേഹം ഇപ്പോൾ തികച്ചും അസൂയാഹമായ ഒരു പദ്ധതിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതായത് കാലിനാക്രമിക്കാതെയും നാടിനാക്രമിക്കാതെയും കാത്തു സൂക്ഷിക്കാൻ സംസ്ഥാനത്തിനൊഴികെ 5 വണ്ണത്തിലും 10 വിലത്തിലും ഒരു കരിങ്കൽ ഭിത്തി കെട്ടുകയാണ്. 30 കോൺട്രാക്ട് കൊടുത്തു കഴിഞ്ഞു. സ്വന്തം മളിയുന്ന ഇപ്പോൾ ആകെ എത്ര മന്ത്രിമാരുണ്ട്? ഇപ്പോൾ 15. അത് 35 വികസിപ്പിക്കാൻ ഉന്നതതലങ്ങളിൽ സഹകരണാടിസ്ഥാനത്തുള്ള സമ്മർദ്ദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തിൽ അത് അനിവാര്യമാണ്. ഗിരിവർഗം, പിന്നോക്കം, ഷെഡ്യൂൾസ് തുടങ്ങിയ ജാതികളും ഉപജാതികളും ഉൾപ്പെടെ എല്ലാ വിഭാഗങ്ങളുടെയും വിശ്വാസങ്ങളുടെയും അവിശ്വാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ ആനുപാതികമായി കസേരകൾ വിഭജിക്കപ്പെടുക എന്ന അടിസ്ഥാന തത്വത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഭരണം നടത്തുന്നത്. ആ ഭരണം ഉറച്ചു തന്നെ നിൽക്കുന്നു. എന്താണൊരു സംശയം? താറവും ഉറച്ചു നിൽക്കുന്നു. കഴിഞ്ഞ 38 വർഷത്തിനുള്ളിൽ 26 മന്ത്രിസഭകൾ രൂപം കൊള്ളുകയും രൂപം മാറുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഉറച്ചു നിൽക്കുന്നു. അതെ, ഇതെവിടെയാ ഉറച്ചു നിൽക്കുന്നത്? ബഹുജനങ്ങളെ പുറത്ത്. ഞങ്ങളെ തിരഞ്ഞെടുക്കുന്നത് പാർട്ടികളാണ്, പാർട്ടികൾ തിരഞ്ഞെടുക്കുന്നത് ഞങ്ങളും. ഈ അടുത്ത കാലത്ത് മന്ത്രിപദം പാരമ്പര്യാധിഷ്ഠിതമായിരിക്കണമെന്നുള്ള ആശയം പൊന്തി വന്നിട്ടുണ്ട്. അത് നടപ്പിലായി കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് വേണ്ടത് വെക്കാം. അനാവശ്യമായ ഭാര്യ ചെലവിലാധിക്കാം.
എന്താണ് ഒരു മന്ത്രിയുടെ അടിസ്ഥാന യോഗ്യത? പ്രത്യേകിച്ച് യോഗ്യത ഒന്നും വേണ്ട, അത് വന്നു വരണ്ട. ഒരു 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 പ്രതിഭാസമാണ് ഈ യമനാരംഭത്തിൽ മീശയും മറ്റവയങ്ങളും ഇവിടുന്ന് വന്നിരുന്നത് പോലെ. ഇടക്കിടയ്ക്ക് രണ്ട് മന്ത്രിമാരെങ്കിലും വിദേശത്ത് ചികിത്സയിലായിരിക്കും, വിദഗ്ധ ചികിത്സക്ക്. അതെ, ഈ പാർട്ടിയിൽ മഹാരോഗികളാകുന്നവരെ ഞങ്ങൾ മന്ത്രിസഭയിൽ ഉൾപ്പെടുന്നത് ഒരു നയമായി സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം എന്താണ്? സമ്പൂർണ്ണ ദേശസൽക്കരണം. അതെ, അതിനെ കുറിച്ചും ഞങ്ങൾ വീക്ഷണം വളരെ വലുതാണ്. അതിനെ കുറിച്ചുള്ള ഞങ്ങളുടെ വീക്ഷണം വളരെ വലുതാണ്. ഇതിനാവശ്യമായ ഒരു സമഗ്ര പരിപാടി ആസൂത്രണം ചെയ്യാൻ ഇപ്പോൾ 110 കമ്മിറ്റികളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ അടങ്കൽ ചിലവ് 270 കോടി രൂപയാണ്. 10 വർഷത്തിനുള്ളിൽ വൈദേശികമായ സകലതും ഞങ്ങൾ തുടച്ചു മാറ്റും, എല്ലാം സ്വദേശിയാകും. ഉദാഹരണത്തിന് എന്റെ വകുപ്പെടുക്കാം അക്കാര്യം. ഈ വിദേശ മദ്യങ്ങൾ സമ്പൂർണമായും ബഹിഷ്കരിക്കും, മദ്യോത്പാദനം വിതരണം എന്നിവ തികച്ചും ദേശീയമാക്കുകയും ചെയ്യും. നമ്മുടെ വനങ്ങളിൽ നിന്നും സുലഭമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന കരിവെള്ളൻപെട്ട, ഔഷധ വിരിഞ്ഞിറഞ്ഞ ഉമ്മത്തിൻകായി എന്നിവ ഇതിലേക്ക് ഫലപ്രദമായി വിയോജിക്കാം. കുടപ്പന, കരിമ്പന, ഈതപ്പന, തെങ്ങ് എന്നിവയിൽ നിന്നുള്ള ഉത്പാദനം 5 ഇരട്ടിയായി വർദ്ധിപ്പിക്കാം. അപ്പോൾ മദ്യനിരോധനം? അത് കാലാഹരണപ്പെട്ട ഒരു ഗാന്ധിയൻ സ്വപ്നമാണ്. ഈ മദ്യത്തിന്റെ ഉത്പാദന വിതരണങ്ങൾ കുടിവെള്ളിലേക്ക് കൂടി വ്യാപിപ്പിക്കാന്നാണ് ഞങ്ങൾക്ക് ഇപ്പോൾ പരിപാടി. ഈ വിദ്യാർത്ഥികൾ വഴി തെറ്റാതിരിക്കാൻ വിദ്യാലയങ്ങൾ തോറും ഓരോ ഉപഷാപ്പുകൾ തുറക്കാനും ഞങ്ങൾക്കിപ്പോൾ പദ്ധതിയുണ്ട്. അവ ഷാപ്പ് എന്ന് വേണ്ടായിരിക്കില്ല അറിയപ്പെടുക, ലഘുലഹരി സുഖശീതള മാനീയ കേന്ദ്ര. ഇത്ര വളരെയധികം പാർട്ടികൾ പ്രവർത്തിക്കാൻ എങ്ങനെ കഴിയുന്നു? ലളിതം, വളരെ ലളിതം. ഉദ്യോഗസ്ഥന്മാർ നിയമനം, സ്ഥലം മാറ്റം, പ്രമോഷൻ, സസ്പെൻഷൻ, പിന്നെ അഡ്മിഷൻ എന്നിവയാണ് ഭരണകക്ഷികളുടെ പ്രധാന വരുമാന മാർഗങ്ങൾ. ഈ രാജ്യം ഒന്നടക്കം ഒരു വന്യമൃഗ സംരക്ഷ കേന്ദ്രമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഉപയോഗിക്കാം. ഹലോ, അതെ, മന്ത്രി കുഞ്ഞിരാമനാണ് സംസാരിക്കുന്നത്. നിങ്ങളാണ്? അയ്യോ, ഞാനവനെ. ഹലോ, ആഭ്യന്തരമാണ് സംസാരിക്കുന്നത്. ആ അയാൾ ഒരാട്ടും ഒരു മുട്ടൻ പോലീസ് സ്ത്രീ. എന്തു പറ്റി? മന്ത്രിസഭ വീണു. ഈ നശിച്ച ജുഡീഷ്യറിയാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ആപത്ത്. അടുത്ത മന്ത്രിസഭ ഇതിനെ ഏർപ്പാടെ തുടച്ചു മാറ്റും. കലം തൽക്കാലം നമുക്ക് ഇവിടെ നിർത്താം, അടുത്ത മന്ത്രിസഭയിൽ കാണാം. അടുത്ത മന്ത്രിസഭയിലും നിങ്ങൾ തന്നെ കാണൂ? കാണും കാണും. അപ്പോഴേക്കും ഞങ്ങളുടെ ഉടുപ്പും വകുപ്പും മാറിയേക്കും, അത്രമാത്രം. എന്നാലും കാണും. തൽക്കാലം നമുക്ക് നിർത്താം.